വനത്തിലേക്കു യാത്ര പുറപ്പെടാൻ തുടങ്ങുന്നു. തമസാ നദി തീരത്തെത്തി സന്ധ്യയ്ക്ക് ശ്രീരാമൻ വെള്ളം മാത്രം കഴിച്ചുകൊണ്ട് വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങി. ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികയെ രക്ഷിച്ചു. സുമന്ത്രരുമായി ഓരോന്ന് പറഞ്ഞു പൗരജനങ്ങളും ചെന്ന് അരികെ അവർക്കും ഇനി കാനനവാസമാകാം എന്നുറച്ചു വേവുന്നു. അവരുടെ പരിദേവനം കണ്ട് ശ്രീരാമദേവൻ അവർ ഉറങ്ങുന്ന സമയം നോക്കി. രാഘവന്മാരും സീതാദേവിയും യാത്ര പുറപ്പെട്ടു. അയോധ്യയ്ക്കു നേരെ സ്വൽപ്പം നടന്നതിനു ശേഷം തെക്കോട്ട് നടന്നാണ് അവർ രഥത്തിൽ കയറി യാത്ര തിരിച്ചത്. ഉറക്കമുണർന്നു നോക്കുമ്പോൾ ശ്രീരാമൻ വനവാസത്തിനു പോയിക്കഴിഞ്ഞു എന്നറിയുന്ന പൗരജനങ്ങൾക്കു പഴയ ജീവിതത്തിലേക്കു മടങ്ങുകയല്ലാതെ നിവൃത്തിയില്ല. ശ്രീരാമൻ യാത്ര തുടരുകയും ചെയ്യുന്നു. ശ്രീരാമനും സീതാദേവിയും ലക്ഷ്മണനും ഗംഗാതടത്തിൽ പ്രവേശിച്ചു. ശൃംഗിവേര എന്ന പുരത്തിനു അധികം ദൂരെയല്ലാതെ ശിംശിബത്തിൻ്റെ ചുവട്ടിൽ സുഖത്തോടെ വസിച്ചു. എന്നതു കേട്ടൊരു ഭൃത്യജനങ്ങളും മന്നവൻ തന്നെ എടുത്തു കൗസല്യതൻ മന്ദിരത്തിങ്കലാക്കിടിനാരന്നേരം വന്നൊരു ദുഃഖേന മോഹിച്ചു വീണിതു. പിന്നെയുണർന്നു കരഞ്ഞു തുടങ്ങിനാൻ കിന്നയായി മേവുന്ന കൗസല്യ തന്നോടും. ശ്രീരാമനും തമസാ നദി തന്നുടെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയമാത്രം ഉപജീവനം ചെയ്തു ജാനകിയോടും നിരാഹാരനായൊരു വൃക്ഷമൂലേ ശയനം ചെയ്തുറങ്ങിനാൻ. ലക്ഷ്മണൻ വില്ലുമമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു സുമന്ത്രരുമായോരോ ദുഃഖവൃത്താന്തങ്ങളും പറഞ്ഞാകുലാൽ. പൗരജനങ്ങളും ചെന്നരികെ പുക്കു ശ്രീരാമനെയങ്ങു കൊണ്ടുപോയി കൂടായികിൽ കാനനവാസം നമുക്കുമെന്നവരും മാനസത്തിങ്കൽ ഉറച്ചു മരുവീനാർ. പൗരജനത്തിൻ പരിദേവനം കണ്ടു ശ്രീരാമദേവനും ഉള്ളിൽ നിരൂപിച്ചു. സൂര്യനുദിച്ചാൽ അയക്കയുമില്ലിവർ കാര്യത്തിനും വരും വിഘ്നമെന്നാലിവർ ഖേദം കലർന്നു തളർന്നുറങ്ങുന്നിതു ബോധമില്ലിപ്പോൾ ഇനിയുണരും മുമ്പേ. പോക നാമിപ്പോഴേ കൂട്ടുകാത്തേരെന്നു രാഘവൻ വാക്കുകൾ കേട്ടു സുമന്ത്രരും. വേഗേന തേരും ഒരുമിച്ചിതന്നേരം രാഘവന്മാരും ജനകതനൂജയും. തേരിലേറിയിടിനാരേതു മറിഞ്ഞില്ല പൗരജനങ്ങളന്നേരം സുമന്ത്രരും. ചെറ്റയോധ്യാഭിമുഖം ഗമിച്ചിട്ടത തെറ്റെന്നു തെക്കോട്ടു തന്നെ നടകൊണ്ടു. ചുറ്റും കിടന്ന
പുരവാസികളെല്ലാം പിറ്റേന്നാൾ തങ്ങളുണർന്നു നോക്കുന്നേരം കണ്ടീല രാമനെ എന്നു കരഞ്ഞതി കുണ്ഠിതന്മാരായി പുരിപുക്കുമേവിനാർ. സീതാസമേതനാം രാമനെ സന്തതം ചേതസി ചിന്തിച്ചനുദിനം പുത്രമിത്രാദികളോടു മിട ചേർന്നു ചിത്തശുദ്ധ്യാ വസിച്ചിടിനാർ ഏവരും. മംഗലദേവതാവല്ലഭൻ രാഘവൻ ഗംഗാതടം പുക്കു ജാനകി തന്നോടും മംഗലസ്നാനവും ചെയ്തു സഹാനുജം ശൃംഗിവേരാവിദൂരെ മരുവീടിനാൻ. ദാശരഥിയും വിദേഹതനൂജയും ശിംശഭാമൂലേ സുഖേന വാണിടിനാർ.